ഹെബ്രായരുടെ ലേഖനം 9:4. അതിൽ സ്വർണം കൊണ്ടുള്ള ധൂപപീഠവും എല്ലാ വശവും പൊന്നുപൊതിഞ്ഞ വാഗ്ദാന പീഠകവും ഉണ്ടായിരുന്നു. മന്ന വെച്ചിരുന്ന സ്വർണ കലശവും അഹരോന്റെ തളർത്ത വടിയും ഉടമ്പടിയുടെ ഫലകങ്ങളും അതിൽ സൂക്ഷിച്ചിരുന്നു. ഇസ്രായേൽ ജനതയ്ക്ക് മരുഭൂമിയിൽ ദൈവം മന്ന നൽകി. അവരുടെ മരുഭൂമി യാത്രയിൽ ദൈവ സാന്നിധ്യത്തിന്റെ അടയാളമായിരുന്നു വാഗ്ദാന പേടകം. വാഗ്ദാന പേടകത്തിൽ ഉണ്ടായിരുന്നത് അഹരോന്റെ തളർത്ത വടി, മന്ന, ഉടമ്പടിയുടെ ഫലകങ്ങൾ എന്നിവയാണ്. ഇസ്രായേൽക്കാർ കാനാൻ ദേശത്ത് എത്തുന്നതുവരെ മന്നയാണ് ഭക്ഷിച്ചത്. പുതിയ ഇസ്രായേൽ ജനമായ നാം സ്വർഗീയ ജെറുസലേമിൽ എത്തുന്നതുവരെയുള്ള മന്നയാണ് പരിശുദ്ധ കുർബാന. പൊന്നുപൊതിഞ്ഞ വാഗ്ദാന പേടകം പരിശുദ്ധ അമ്മയാണ്. ആദ്യത്തെ സക്രാരിയും അമ്മ തന്നെ. ഒരു വിശ്വാസിയുടെ ജീവിതത്തിന്റെ ഓരോ നിമിഷവും ദൈവത്തിന് വേണ്ടി സ്വയം വിശുദ്ധീകരിക്കുന്ന അനുഭവമായിരിക്കണം. പ്രാർത്ഥനയ്ക്കും അനുതാപത്തിനും ആത്മവിശുദ്ധീകരണത്തിനുമായി സഭ മാറ്റിവെച്ചിരിക്കുന്ന കാലയളവാണ് ഈ നോമ്പുകാലം. ഈ നോമ്പുകാലത്തെ ഓരോ ദിവ്യകാരുണ്യ സ്വീകരണവും നമ്മുടെ വിശുദ്ധിയുടെ മാറ്റ് കൂട്ടട്ടെ. വിശുദ്ധ പീറ്റർ ജൂലിയന്റെ വാക്കുകൾ ഇവിടെ പ്രസക്തമാണ്. ദൈവസ്നേഹത്തിന്റെ പരമദൃഷ്ടാന്തമാണ് ദിവ്യകാരുണ്യം. അതിനപ്പുറം സ്വർഗമല്ലാതെ മറ്റൊന്നുമില്ല. ആമീൻ.